കേരളത്തിലേക്ക് ശോപ്പ് വിവിധ കാർഷിക മേഖലകളിൽ മികവ് പുലർത്തുന്നവരെ ആദരിക്കുന്നതിനും കൂടുതൽ ജനങ്ങളെ കൃഷിയിലേക്ക് ആകർഷിക്കുന്നതിനുമായി കർഷക അവാർഡുകൾ നൽകി വരുന്നുണ്ട്. കേരളത്തിലെ വിവിധ മേഖലകളിലെ കർഷകരുടെയും കൃഷി വകുപ്പ് ഉദ്യോഗസ്ഥരുടെയും 2021-22 വർഷത്തെ അവാർഡിനുള്ള അപേക്ഷകൾ അല്ലെ നാമനിർദ്ദേശ പത്രികൾ ക്ഷണിച്ചിരുന്നു. അങ്ങനെ 47 ഇനങ്ങളിൽ ലഭിച്ച അപേക്ഷകൾ പരിശോധിക്കപ്പെടുകയുണ്ടായി. ഈ ഇനങ്ങളിലെ അവാർഡുകൾ നിശ്ചയിക്കുന്നതിന് ഫീൽഡ് തല പരിശോധനയ്ക്കായി വിദഗ്ധമായ ടീമുകളെ നിയോഗിച്ചിരുന്നു. ഈ ടീമുകൾ ഫീൽഡ് തല പരിശോധന നടത്തിയ അടിസ്ഥാനത്തിൽ കൃഷി വകുപ്പ് സെക്രട്ടറി ചെയർമാനായ അവാർഡ് നിർണയ കമ്മിറ്റി മുമ്പാകെ ടീം ലീഡർമാർ അവാർഡിനായി അപേക്ഷിച്ചവരുടെ മികവ് അവതരിപ്പിച്ച് അവാർഡ് ജേതാക്കളെ ഏകകണ്ഠമായി തെരഞ്ഞെടുത്തിട്ടുണ്ട്. ഏറ്റവും നല്ല പുഷ്പകൃഷി കർഷകരുള്ള അവാർഡാണ്. ഉദ്യാന ശ്രേഷ്ഠ അവാർഡ് അതിനായി തെരഞ്ഞെടുത്തിരിക്കുന്ന ശ്രീമതി അസീനയാണ്. കൊല്ലം ജില്ലയിലെ ആവണീശ്വരം ഹസീന ജബാർ ദാറുൽ ഹിദായിലെ ആണ് ശ്രീമതി അസീന. 100,000 രൂപയും സ്വർണ്ണ മെഡലും ഫലകവും സർട്ടിഫിക്കറ്റുമാണ് ഉള്ളത്. ഹായ്, ഹലോ മൈ ഡിയർ ഫ്രണ്ട്സ്, ഞാൻ ഹസീന ജബ്ബാർ. വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ ഹിദായാസ് ഹോം ഗാർഡൻ. വളരെ സന്തോഷമുള്ളൊരു നിമിഷമാണ് ഞാൻ ശരിക്കും നിങ്ങൾക്കും ഒപ്പം ഷെയർ ചെയ്യാൻ പോകുന്നത്. എൻ്റെ ലൈഫിലെ ഒരു പക്ഷേ ഈ കഴിഞ്ഞ 7 വർഷമായിട്ടുള്ള എൻ്റെ കഠിന പരിശ്രമത്തിൻ്റെ ഭാഗമായി എനിക്ക് കിട്ടിയ ഒരു വലിയ അംഗീകാരത്തെ നിങ്ങളിലേക്ക് ഞാൻ അറിയിക്കുകയാണ്. കേരള സർക്കാരിൻ്റെ ഒരു അവാർഡാണ്, ഉദ്യാന ശ്രേഷ്ഠയ്ക്കുള്ള അവാർഡാണ് നമ്മുടെ ഹിദായാസ് ഹോം ഗാർഡനെ തേടി എത്തിയിരിക്കുകയാണ്. എൻ്റെ ഇക്കഴിഞ്ഞ 7 വർഷമായുള്ള എൻ്റെ പരിശ്രമങ്ങളിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ എനിക്ക് അധ്യായ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നെന്ന്. എൻ്റെ ലക്ഷ്യം സാക്ഷാത്കരിക്കപ്പെട്ട ഒരു ദിവസമാണ് ശരിക്കും ഇന്ന്. എനിക്ക് എൻ്റെ സന്തോഷം എത്ര പറഞ്ഞാലും എനിക്ക് നിങ്ങളോട് പറഞ്ഞാലും മതിയാവില്ല. കാരണം എന്നെ ഉയർത്തി ഇവിടം വരെ കൊണ്ടെത്തിച്ചത് തീർച്ചയായിട്ടും നിങ്ങളാണ്. നിങ്ങൾ തരുന്ന നല്ല നല്ല കമൻസുകളും സപ്പോർട്ടുമാണ് ശരിക്കും എന്നെ ഈ ഒരു സ്റ്റേജിലേക്ക് എത്തിച്ചത്. ഒരു സംസ്ഥാന അവാർഡെന്ന് പറഞ്ഞാൽ ഒരു പക്ഷേ എൻ്റെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരവും ഏറ്റവും വലിയൊരു അച്ചീവ്മെൻറ്റുമാണ്. എൻ്റെ കഷ്ടപ്പാടിനുള്ളൊരു അംഗീകാരമാണ് കേരള സർക്കാർ തന്നിരിക്കുന്നത്. ആ സന്തോഷ വാർത്ത ശരിക്കും ഇപ്പം സമയം 8 മണിയായി, എന്നാലും എനിക്ക് എൻ്റെ ചാനലിലൂടെ നിങ്ങളെ അറിയിപ്പിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഹസ്ബൻഡ് കുറച്ച് ലഡുവും മിഠായിയൊക്കെ കൊണ്ടുവന്ന് അപ്പം അതൊക്കെ കഴിച്ചു. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നമ്മുടെ ഗാർഡൻ വിസിറ്റ് ചെയ്യാം. പിന്നെ എൻ്റെ ഈ സന്തോഷം നിങ്ങളെ കൂടി അറിയിപ്പിക്കണമെന്ന് കരുതി. പിന്നെ എൻ്റെ ബാക്ക് ബോൺ എന്ന് പറയുന്നത് എന്നെ ഇവിടം വരെ എത്തിച്ചത് തീർച്ചയായിട്ടും എൻ്റെ ഹസ്ബൻഡാണ്. അപ്പം നമ്മുടെ കേരളത്തിലുള്ള എല്ലാ സ്ത്രീകൾക്കും ഇതൊരു പ്രചോദനകരമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പം നമുക്കിനി ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണാം എന്തൊക്കെ കടമ്പകൾ താണ്ടിയാണ് ഞാൻ ഇവിടം വരെ എത്തിയത് എന്നുള്ളത്. എന്തായാലും വീഡിയോ ആയിട്ട് ഞാൻ ചാനൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. എന്തായാലും നിങ്ങളിരുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. ഈ ഒരു നിമിഷം ഞാൻ കാത്തിരുന്നു, എൻ്റെ കാത്തിരിപ്പിൻ്റെ നിമിഷങ്ങളായിരുന്നു ഇക്കഴിഞ്ഞ മാസങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുമായിരുന്നു. ഞാൻ ഏകദേശം ഒരു 6 മാസത്തോളം ആയി അവാർഡിന് അപ്ലൈ ചെയ്തിട്ട് ഇപ്പോഴാണ് അതിൻ്റെ റിസൾട്ട് അവാർഡ് സെറമണിയിലൂടെ പബ്ലിഷ് ചെയ്തു. നിങ്ങളെല്ലാവരും ആ ഒരു വീഡിയോ കണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ എന്തായാലും നമുക്കിനി അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ ഉടൻ വരും. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്നെ ഇവിടം വരെ എത്തിച്ചതും എനിക്ക് നല്ല നല്ല കമൻസുകൾ തന്ന് എന്നെ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ സഹായിച്ചതൊക്കെ നിങ്ങളാണ്. ഇനിയും തീർച്ചയായിട്ടും ഉയരങ്ങളിലേക്ക് എത്താൻ നിങ്ങളുടെ സപ്പോർട്ടും സ്നേഹവും എല്ലാം എനിക്കൊപ്പം കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്കിനി അടുത്തൊരു അവാർഡ് വിശേഷവുമായി ഇനി ഞാൻ വരും. അപ്പോൾ നമുക്കിനി കാണും വരെ ബൈ ബൈ.